സൗന്ദര്യത്തിന് വർണ്ണ പകിട്ടേക്കാൻ എല്ലാവിധ വസ്ത്രങ്ങളും അതിനൊത്ത ഓക്സിഡൈസ്ഡ് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുമായി നാഗൃതി എത്നിക് സ്റ്റോഴ്സ് ഫോർ വുമൺ ഓൺലൈൻ പർച്ചേസും ലഭ്യമാണ്. നിയോജക മണ്ഡലത്തിൽ ബി ജെ പി അധികാരത്തിലേറിയാൽ സമഗ്ര വികസനം ഉറപ്പുവരുത്തുമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ഷാജുമോൻ വട്ടേക്കാട്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കാലയളവിലായി ചേലക്കര നിയോജക മണ്ഡലത്തിൽ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. ബി ജെ പി ധാരാളം ജനകീയ സമരങ്ങളിൽ ഭാഗമായിട്ടുണ്ട്. ചേലക്കര നിയോജക മണ്ഡലം ഒരു കാർഷിക മണ്ഡലമാണ്. എന്നാൽ ഇവിടെ കാര്യമായ ജലസേചന പദ്ധതികളുടെ കുറവുണ്ട്. രൂക്ഷമായി കുടിവെള്ള പ്രശ്നം നേരിടുന്ന പല പ്രദേശങ്ങളും ഇവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി മുൻതൂക്കം നൽകുന്നത് മണ്ഡലത്തിലെ ജലസേചന മാർഗങ്ങൾ വിപുലീകരിക്കുന്നതിനാണ്. ഇത് കാർഷിക മേഖലയുടെ ഉന്നമനത്തിനും കർഷകരുടെ അഭിവൃദ്ധിക്കും വഴി തെളിക്കും. കൃഷിക്ക് പുറമെ വിദ്യാഭ്യാസം, തൊഴിൽ, സാംസ്കാരികം, സാമ്പത്തികം എന്നീ മേഖലകളിലും സ്പർശിക്കുന്ന സർവ്വവ്യാപിയായ വികസനമാണ് എൻ ഡി എ മണ്ഡലത്തിൽ ലക്ഷ്യമിടുന്നതെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി ഷാജുമോൻ വട്ടേക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരു മുന്നണികൾക്കും ഇത്രയും കാലഘട്ടം അവസരം കൊടുത്തിട്ട് ഒരു പുരോഗതിയും നാട്ടിൽ കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ബി ജെ പി ചേലക്കരയിലെ ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരവസരം ബി ജെ പിക്ക് നൽകണം. ഒരവസരം ബി ജെ പിക്ക് നൽകിയാൽ കേന്ദ്ര സർക്കാരും ഇന്ന് ഭരിക്കുന്നത് ബി ജെ പിയാണ്. നിരവധി പദ്ധതികൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ചേലക്കര നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ചേലക്കരയുടെ മുഖച്ഛായ മാറ്റുവാനായിട്ട് ബി ജെ പിയെ കൊണ്ട് സാധിക്കും. ഞങ്ങളുടെ കയ്യിൽ കേന്ദ്രഭരണമുണ്ട്, ഒരു സംശയവുമില്ല. അത് 100% ഞങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരവസരം, 5 വർഷക്കാലം ഒരവസരം ചേലക്കര ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. 5 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഇതുണ്ടെങ്കിൽ തിരിച്ചു വിളിച്ചോളൂ, ഞങ്ങളെ തിരിച്ചു വിളിച്ചോളൂ. പത്രസമ്മേളനത്തിൽ ബി ജെ പി നിയോജക മണ്ഡലം അധ്യക്ഷൻ രാജ്കുമാർ, ബി ജെ പി മൈനോറിറ്റി വിംഗ് സംസ്ഥാന സെക്രട്ടറി സിജോയ് തോമസ്, ജില്ലാ കമ്മിറ്റി അംഗം പ്രഭാകരൻ മാഞ്ചാടി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സി സി വി ചേലക്കര.